Hello friends, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. ഞങ്ങളിപ്പോൾ ഉള്ളത് ഫിൻടൗൺ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്ന് ഞങ്ങളൊരു കുട്ടി ട്രെയിൻ യാത്ര ചെയ്യാൻ പോവാണ്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ ട്രെയിൻ. അപ്പോൾ നമ്മൾ പോവല്ലേ? Donegal കൗണ്ടിയിലെ ഏക പ്രവർത്തന റെയിൽവേ ആണ് കേട്ടോ ഫിൻടൗൺ റെയിൽവേ. ഈ ട്രെയിൻ സർവീസ് ശരിക്കും 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. അത്രയും ഷോർട്ട് ജേർണി ആണെന്ന് പറഞ്ഞാലും ഈ പുറമേയുള്ള ഈ കാഴ്ച കാണാൻ നല്ല ഭംഗിയായിട്ട് ഈ മലകളും ഇതിൻ്റെ സൈഡിലുള്ള ഈ തടാകവും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ശരിക്കും ആ ഒരു ട്രാവല് വർത്തിയാണ്. ആഴ്ചയിൽ 5 ദിവസം മാത്രമേ ഈ സർവീസ് അവൈലബിൾ ഉള്ളൂ. ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ ആൻഡ് സാറ്റർഡേ. പിന്നെ ടൈമിങ്സ് ഒക്കെ ഇവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഇവരെ ഫോൺ ചെയ്ത് നമുക്ക് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാം. അഡൽട്സിന് 8 യൂറോയും 2 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് 5 യൂറോയാണ് അവർ ഫെയർ പറയുന്നത്. ഇപ്പോൾ കണ്ടക്ടർ വന്നിട്ടുണ്ട് നമ്മളുടെ ടിക്കറ്റ്സ് ഒക്കെ ചെക്ക് ചെയ്യാനായിട്ട്. ഇതാണ് ഞങ്ങളുടെ 5 പേരുടെ ടിക്കറ്റ്സ്. സമ്മർ ടൈമിൽ മാത്രമേ സർവീസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഈ ട്രെയിനിനെ കുറിച്ച് ഇവർ പറയുന്നത് 1949 ഒരു തീപിടുത്തമുണ്ടായി. അതിന് ശേഷമാണെങ്കിൽ ഈ റെയിൽ കാർ 18 എന്ന് പറയുന്ന ഈ ട്രെയിനിൻ്റെ പല ഭാഗങ്ങളും നശിച്ചു പോയിണ്ടായി. എന്നിട്ട് അത് അവർ 1996 റീബിൽഡ് ചെയ്തത്. ഇതിൻ്റെ പഴയ ട്രെയിനിൻ്റെ ഒറിജിനൽ ഷേപ്പിലും ഫീച്ചേഴ്സൊക്കെ തിരിച്ചു കൊണ്ടുവന്നു എന്നാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ വർഷങ്ങൾക്ക് മുന്നേ ലെറ്റർക്കനി, ബംഗ്രാന, ഇൻഷോവൻ പെനിൻസുല, കില്ലിബാഗ്സ് എന്നീ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവർ പിന്നീട് അത് നിർത്തിവെച്ചു. ഇപ്പോൾ ഇത് ടൂറിസ്റ്റ് അട്രാക്ഷനായി മാറിയേക്കുവാണ്.